കപ്പ പുഴുങ്ങിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് കോണായിട്ട് അരിഞ്ഞെടുത്ത സാധനം. കപ്പയും ബണ്ണും കൂടെ ഇടിച്ച് കുഴച്ചതാണ് കേട്ടോ. ഇത് വെച്ച് വെള്ളത്തിൽ ഒരൊറ്റ അടി അടിക്കും. ഇതുവരെ കിട്ടിയിരിക്കുന്നത് സൈസ് ഒരു കരിമീൻ കേട്ടോ. ഇപ്പം അച്ഛൻ വലിച്ച് കയറ്റിയതേ ഉള്ളൂ. ഹായ് ഫ്രണ്ട്സ്, A4 Anglers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളിന്ന് കരിമീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഞാനും അച്ഛനും കൂടെ വന്നിരിക്കുന്നത്. നമ്മുടെ നേരത്തെ കരിമീൻ പിടിക്കുന്ന വീഡിയോയിലൊക്കെ അച്ഛനുണ്ട്. അച്ഛനാണ് കരിമീൻ പിടുത്തത്തിൽ മെയിൻ. അപ്പോൾ ഞാൻ അച്ഛൻ്റെ കൂടെ ഇറങ്ങിയിരിക്കുന്നത്. നമ്മളിന്ന് വന്നിരിക്കുന്ന കായലിലാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ? അപ്പോൾ നമ്മൾ കായലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത് അറിയാലോ, കരിമീൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ കൈച്ചൂണ്ട ഇടുന്നത്. പനഞ്ചൂണ്ട കണ്ടോ, പനങ്കമ്പ് വെട്ടിയിട്ട്, ഞങ്ങളുടെ അവിടെയൊക്കെ ചൂണ്ടക്കണ എന്ന് പറയും, അത് വെട്ടിയിട്ട് അതിൽ നമ്മൾ നൂല് കെട്ടിയിട്ട് ഒരു ചെറിയ ഫ്ലോട്ടൊക്കെ ഇട്ട്, മയിൽപ്പീലിത്തണ്ട ഈ ഫ്ലോട്ട്, ഇതൊക്കെ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. മയിൽപ്പീലിത്തണ്ട എങ്ങനെയാണ് കെട്ടുന്നതെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ വെയിറ്റ് ഇടുന്നുണ്ട്, ഈയം. ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കൊളുത്ത് ഇത് 17-ആണോ 16-ആണോ വെച്ചാൽ? ഓക്കെ, അപ്പോൾ നമ്മൾ 17-ൻ്റെ കൊളുത്താണ് അതിലിട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് ഇടുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് കപ്പ പുഴുങ്ങിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് കോണായിട്ട് അരിഞ്ഞെടുത്ത സാധനം. ദേ കണ്ടോ, ഇങ്ങനെ അരിഞ്ഞെടുത്ത സാധനമാണ് നമ്മൾ തീറ്റയായിട്ട് ഇടുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഇത് കുഴ തീറ്റ എന്ന് പറയുന്നത്, അതായത് കപ്പയും ബണ്ണും കൂടെ ഇടിച്ച് കുഴച്ചതാണ് കേട്ടോ. ഇതും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചൂണ്ടയിടാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇതാ കപ്പ അരിഞ്ഞതിൻ്റെയൊക്കെ ബാക്കി വരുന്നതാണ്. വേസ്റ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല, നമ്മളിങ്ങനെ എടുക്കുന്നതാണ്. ഇത് നമ്മൾ ചവച്ച് തുപ്പി ഇട്ടിട്ട് നമ്മൾ ഈ കമ്പി കൊണ്ട് വെള്ളത്തിൽ നല്ലൊരു അടി അടിക്കും. ഇത് കണ്ടോ, ഇത് പിടിക്കാൻ സൗകര്യത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് വെച്ച് വെള്ളത്തിൽ ഒരൊറ്റ അടി അടിക്കും. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ കരിമീൻ നമ്മുടെ നേർക്ക്, ആ സൗണ്ട് കേട്ട എന്താണെന്നറിയാനായിട്ട് പുള്ളിങ്ങി വരും. അപ്പോൾ നമ്മൾ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീൻ കൊത്തും. ഇവിടുത്തെ കരിമീൻ പിടുത്ത എക്സ്പേർട്സ് ആണ്. കരിമീൻ പിടിക്കുന്ന വീഡിയോ മാത്രം കേട്ടത്. അതെ തന്നെ. ഇതിപ്പം ഞങ്ങൾ വന്ന ബോട്ടയിൽ ഒരു 50 പേര് അല്ലേ സാർ, ഒരു 50 പേരെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ, ചൂണ്ടയായിട്ട് തന്നെ. അപ്പോൾ അവരുടെ എല്ലാവരുടെയും കയ്യിൽ ഇങ്ങനെ 1-2 ചൂണ്ടയും ഇതുപോലെ ഈ കമ്പി, ഇത് നിർബന്ധമാണ്. കമ്പി കൊണ്ടടിച്ച് കരിമീനെ പിടിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ചൂണ്ടടിയിൽ തുടങ്ങുക കേട്ടോ. കമ്പി കൊണ്ട് അടിക്കുന്നതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചല്ലോ, നിങ്ങൾ കണ്ടല്ലോ അല്ലേ. നമ്മൾ ആദ്യം ആ തീറ്റ ഇട്ട് കൊടുത്തു, പിന്നെ കമ്പി കൊണ്ട് അടിച്ചു, എന്നിട്ട് നമ്മൾ ചൂണ്ട ഇട്ട് കൊടുക്കുകയാണ്. കപ്പയാണ് കോർത്തിടുന്നത്. അപ്പോൾ നമ്മൾ കാവാലം ലിസിയോ പള്ളിയുടെ അവിടെയുള്ള ജെട്ടിയിൽ നിന്ന് 6 മണിക്കത്തെ ബോട്ടിന് കയറിയാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ വന്ന് ഇറങ്ങിയിരിക്കുന്ന തേവർകാട് എന്ന് പറയുന്ന ബോട്ട് ജെട്ടിയിലാണ്. ഇവിടുന്ന് നമ്മൾ ചൂണ്ടയിട്ട് തുടങ്ങിയിട്ട് ബ്രദേഴ്സിലേക്ക് തിരിച്ച് നടക്കും, ഇടത്ത് വശത്തേക്ക് നടക്കും. അവിടെ നിന്നാണ് നമ്മൾ തിരിച്ചുള്ള ബോട്ടേ കയറിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ മയിൽപ്പീലി തണ്ടൊന്ന് സൂക്ഷിച്ച് നോക്കിക്കോ, കണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് കരിമീൻ ആ പൊങ്ങ് ജസ്റ്റ് താത്തോണ്ട് അങ്ങ് പോകുന്ന കണ്ടു, അന്നേരം തിരിച്ച് ഹുക്കപ്പ് കൊടുത്തു കേട്ടോ. ചെറുതൊരെണ്ണം ഫസ്റ്റ് കരിമീൻ. നമ്മൾ ലുക്കാന ധൂമെക്സിൻ്റെ മോണോഫിലമെൻറ്റ് ലൈനാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ, 30 mm. അതുപോലെ ഹുക്ക് വിയാഡിയുടെ ഹുക്കാണ്, 17-ാം നമ്പർ ഹുക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി തിരിച്ചുള്ള ബോട്ടെന്ന് പറയുന്നത് ഉച്ചയ്ക്കാണ്. അപ്പോൾ അതുവരെ മീൻ ജീവനോടെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊല്ലി അല്ലെങ്കിൽ കൂടുവല എന്നൊക്കെ പറയുന്ന ഈ വലയ്ക്കകത്ത് ഇട്ടേച്ച് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ മീനെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മീൻ കിട്ടിയതുകൊണ്ട് ബാഗിൽ നിന്ന് നമ്മൾ വല വെളിയിലെടുത്തു, അതിൽ നമ്മൾ ഫസ്റ്റ് മീനെ ഇട്ടിട്ട് ദേ വെള്ളത്തിലേക്ക് വെക്കുക കേട്ടോ. പൊങ്ങി നടക്കുന്നുണ്ട്. ചില സമയത്ത് ഈ ആമയൊക്കെ ചൂണ്ടയൊക്കെ കൊത്തും കേട്ടോ. കറക്റ്റ് കരിമീൻ കൊത്തുന്ന അതേ കൊത്ത ആമയുടേത് കേട്ടോ. കയറിക്കഴിഞ്ഞാൽ നമ്മൾ റിലീസ് ചെയ്ത് വിടുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് മീൻ കിട്ടുന്ന മാക്സിമം ഷോട്ട് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള മീൻപിടുത്താണ്. അപ്പോൾ ദേ പൊങ്ങയിലൊക്കെ നോക്കിക്കോ, കണ്ടല്ലോ കേട്ടോ. ചെറുതായിട്ടെടുത്തു, തിരിച്ചു വെക്കപ്പ് കൊടുത്തു. ചെറുതാടാ കിട്ടുന്ന ഇവിടെ, ചെറുതാ കേട്ടോ, ചെറിയതാ. കാര്യം നമ്മൾ ചെന്നിറങ്ങി ആദ്യം ഇട്ട സ്പോട്ടിൽ നിന്ന് തന്നെ കുറച്ച് മീനൊക്കെ കിട്ടിയെങ്കിലും എല്ലാം ചെറുതായിരുന്നു കേട്ടോ. ഒരുപാട് വലിയ സൈസുള്ള മീനൊന്നുമല്ല, എല്ലാം ചെറുതായിരുന്നു. പിന്നെ ഈ കായൽ വരുമ്പം ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, ഇവിടെ ഇഷ്ടം പോലെ മൂർക്കനുണ്ട്. ഇവിടെ കണ്ടല്ലോ, നമുക്ക്
അടുത്ത കരിമീൻ. ചെറിയ വെള്ളത്തിയാണ് ഇവിടെ. ഇതൊക്കെ നമ്മൾ ചെന്ന് ഇറങ്ങിയ ഉടനെയുള്ള സ്പോട്ടിൽ നിന്നാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് കുറച്ചും കൂടെ കരിമീൻ കിട്ടുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഈ സ്പോട്ടിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് മാറേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ ഈ സ്പോട്ടിൽ നിന്ന് മാറി. അതുകൊണ്ട് ബോട്ടി കെട്ടിയുടെ തൊട്ടടുത്തുള്ള സ്പോട്ടാണ്. ഇവിടുന്ന് ഞങ്ങൾ മാറി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ നേരെ പുറകിലൊരു മരമുണ്ട്. ആ മരത്തിൽ നിന്ന് ഒരു മൂർഖൻ, നല്ല സൈസ് ഒരു മൂർഖൻ താഴോട്ട് ചാടി മരത്തിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് ഊർന്ന് വീണു. അത് ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുമോ? നമ്മൾ അവിടുന്ന് സ്പോട്ട് മാറി. നമ്മൾ ഈ ചൂണ്ടയിട്ടിട്ട് ഈ ഫ്ലോട്ടയിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ ഓളം നമ്മൾ കരയ്ക്ക് എങ്ങോട്ടേലും നോക്കിയാലും ആ കരയിലുള്ള സംഭവം ഇതുപോലെ ഓളം അടിക്കുന്നതായിട്ട് തോന്നും കേട്ടോ. ഇതേ കണ്ടോ, എടുത്തുകൊണ്ട് പോകുന്ന പരിപാടിയില്ല. ഈ സൈസാണ് കുത്തുന്നത്, അതാ കിട്ടാൻ ഇത് വരുന്നത്. കണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ സൈസ് ചെറുതാണെങ്കിലും നമുക്ക് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെ, വീണ്ടും നമ്മുടെ മയിൽപ്പീലി തണ്ടയിലേക്ക് നോക്കിക്കോ. മീൻ അത് കൊത്തി താത്ത് മുമ്പോട്ട് കൊണ്ടുവന്നാണ്ടോ. അടുത്ത കരിമീൻ വരുന്നു. അപ്പോൾ അതെ, നമ്മുടെ അടുത്ത കരിമീൻ കയറിയിരിക്കുകയാണ്. സൈസ് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വലിയ കരിമീൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. കുഴയായിരുന്നേ, കുഴയല കുഴയിട്ട് വിട്ടു എൻ്റെ കയ്യിൽ ആ മുള്ള്. അപ്പോൾ അതെ, വീണ്ടും നമ്മുടെ പൊങ്ങയിലോട്ട് നോക്കിക്കോ. ആ പൊങ്ങ അനങ്ങുന്നുണ്ടോ? അത് താക്കും. ദേ താത്തു വലിച്ചു. അടുത്ത കരിമീൻ കയറുന്നുണ്ട്. അതെ, 10 സെൻറ്റിമീറ്ററിന് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയുകയാണ്. നമ്മൾ ഇട്ട ഉടനെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയല്ല. ഇത് രാവിലെ 6 മണി തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെയുള്ള മീൻപിടുത്തം വെട്ടിച്ചുരുക്കി 10 മിനിറ്റ് ആക്കിയിരിക്കുന്നതാണ്. ദേ ഫ്ലോട്ടയിലോട്ട് നോക്കിക്കോ, കുത്തുന്നുണ്ട്. ആണോ, ഹെവി ഒരു സാധനം കയറി വരുന്നുണ്ട്. കണ്ടല്ലോ, ഞാൻ കണ്ടടാ അവനെ. അപ്പോൾ ഞാൻ വരെ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നതിൽ ഇതുവരെ കിട്ടിയിരിക്കുന്നത് സൈസ് ഒരു കരിമീൻ കേട്ടോ. ദേ ഇപ്പം അച്ഛൻ വലിച്ച് കയറ്റിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി കിട്ടുമോ നോക്കാം. ഇത് കപ്പയിലല്ലേ കിട്ടേ, അതോ പുഴയിലാണോ? കപ്പയിൽ. എൻ്റെ വലയ്ക്കാതെ തുടക്കി. ആ പക്ഷി വലയ്ക്കാതെ തുടക്കി. അപ്പോൾ അടുത്തൊരു റെസ്ക്യൂ മിഷനാണ് കേട്ടോ. എന്നാ പറ്റി കാല് വലയ്ക്കാതെ തുടക്കിയോ? ഇതാ മോട്ടോർ തറയുടെ പരിസരത്ത് ഇട്ടിരുന്ന ഉടക്കുവലയാണ്. അത് അവിടുന്ന് വലിച്ചു കയറ്റി കരക്കി വെച്ചിരുന്നു, എടുത്ത് മാറ്റിയില്ല. അപ്പോൾ വല്ല വെട്ടിലേയും പിടിക്കാൻ വന്നപ്പോൾ പാവം ഉടക്കിയതാണെന്ന് തോന്നുന്നു. ആ കാലയിൽ ഉടക്കിയിരിക്കുന്ന വലയൊന്ന് ഉരുക്കി കളയാൻ അച്ഛൻ ലൈറ്റർ എടുത്തതാണ് കേട്ടോ. ഇനി ആ പക്ഷിയെ ചുട്ടു എന്നൊന്നും ആരും പറഞ്ഞേക്കല്ലേ. അപ്പോൾ അവൻ പോയി രക്ഷപ്പെടട്ടല്ലേ. അപ്പോൾ വീണ്ടും നമ്മുടെ മയിൽപ്പീലി തണ്ടയിലോട്ട് നോക്കിക്കോ. ഇതേ കണ്ടല്ലോ, വലി. അടുത്ത കരിമീൻ കയറി വരുന്നുണ്ട്. ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ അവനെയും നമ്മുടെ വലയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ജീവനോടെ കിടക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടത് മുഴുവൻ അച്ഛൻ്റെ ചൂണ്ടയിൽ കിട്ടിയിരിക്കുന്ന കേട്ടോ. എൻ്റെ ക്യാമറ ചതിച്ച ആശാനെ, എൻ്റെ കയ്യിലിരുന്ന ഫോണിലെ ക്യാമറയിലെടുത്ത വിഷ്വൽസ് മുഴുവൻ നഷ്ടമായി. പക്ഷേ ഇത് കണ്ടോ, എന്നാലും എൻ്റെ ചൂണ്ടയിൽ കൊത്തുന്ന 1-2 എണ്ണം അച്ഛൻ്റെ ക്യാമറ കിട്ടിയതുണ്ട്. നോക്കിയ പൊങ്ങ് കണ്ടോ, എൻ്റെ റൈറ്റ് സൈഡിലെ പൊങ്ങ് കണ്ടോ, അതേ വലിച്ചു കേട്ടോ. കരിമീൻ കയറി വരുന്നുണ്ടോ? അങ്ങനെ കൊടുത്ത വിട്ടാലേ വരുള്ളൂ. അപ്പം ഇങ്ങനെ ചുരുക്കം 1-2 മീനെ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കൊടുത്തേ വിട്ടാലേ വരുള്ളൂ.
അപ്പോൾ നമ്മൾ കുറേ സമയം കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായത് എൻ്റെ വിഷ്വൽസൊക്കെ നഷ്ടമായെന്ന്. അപ്പോൾ അത് നഷ്ടമായി കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയ മീനെയൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. വലിയ സൈസൊന്നും അല്ല കേട്ടോ. അതെ, അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, വീണ്ടും നമ്മുടെ മയിൽപ്പീലി തണ്ടയിലോട്ട് നോക്കിയോ. അത് പയ്യെ മുമ്പോട്ട് വന്നാണ്ടോ. അടുത്ത കരിമീൻ കയറി വരുന്നുണ്ട്. ഈ വെള്ളത്തിൽ നിന്ന് കരിമീൻ ഇങ്ങോട്ട് കയറി വരാൻ വലിയ പാടാണ് കേട്ടോ. ഇതിങ്ങനെ പാളി നിൽക്കുമ്പോൾ ഭയങ്കര വെയിറ്റുള്ള മീനാണ് നമുക്ക് ചിലപ്പോൾ തോന്നും കേട്ടോ. അപ്പോൾ ചമരെ ഇതോടുകൂടി നമ്മുടെ ക്യാമറയുടെ വെടിയും തീർന്നു. അപ്പോൾ നമ്മൾ മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് നമുക്ക് കിട്ടിയ മീൻ ഞാൻ കാണിക്കാം. അതായത് കണ്ടല്ലോ, ചെറുതൊക്കെ ഉണ്ട്, ഏറ്റവും അടിയിലാണ്. വലുതിനെ എടുത്ത് മേളിൽ ഇട്ടിരിക്കുക വീഡിയോ കാണിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.